ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി. അൽനാസ് ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് ദേവിക ലെജിൻ. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്വീറ്റാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് തയ്യാറാക്കാൻ ആവശ്യമായത് ഇത് 2 ചേരുവകളാണ് കേട്ടോ. ഒന്ന് കപ്പലണ്ടി, 2 പഞ്ചസാര ഞാൻ 4 സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഹെൽപ്ഫുള്ളുമാണ്, ഹെൽത്തിയാണ്, സ്വീറ്റിയാണ്. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മിഠായി വാങ്ങിക്കൊടുക്കുന്നതോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അപ്പോൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നേരെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഗ്യാസ് കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നൊന്ന് ചൂടാകട്ടെ. അതിനുശേഷമാണ് നമ്മുടെ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചീനച്ചട്ടി ചൂടായി. അപ്പം 4 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇന്ന് ഹർത്താലായതുകൊണ്ട് എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ കുട്ടികൾക്കൊരു വൈകുന്നേരം ഒരു സ്വീറ്റ്, അതാണ് ഉദ്ദേശം കേട്ടോ. അപ്പം ഞാൻ നേരെ ഇത് ഉരുക്കട്ടെ കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, വിട്ടുപോയി കേട്ടോ. കാരണം നമ്മുടെ കപ്പലണ്ടി പൊടിച്ച് നല്ല പൗഡർ രീതിയിൽ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ സ്വീറ്റ് നല്ല ടേസ്റ്റി ആവുള്ളൂ. പിന്നെ നമ്മുടെ പഞ്ചസാര ബ്രൗണിഷ് കളറാണ് കേട്ടോ. അതുവരെ ഒന്ന് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഇതുപോലെ ബ്രൗൺ കളറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ബ്രൗണായി. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കപ്പലണ്ടി, ഇതാണ് കേട്ടോ കപ്പലണ്ടി പൊടിച്ചത്. അത് കാണാൻ പറ്റുന്നില്ല, അത് ഇപ്പോൾ കാണിച്ചത്. കപ്പലണ്ടി പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ പഞ്ചസാര പാനി ഇതിലേക്ക് നല്ലോണം ഇതാണെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ ഇതിന്. ഇവിടെ ഇത് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലിട്ടാക്കാം. ഇത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഞാൻ എണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ കണ്ടിച്ചു കൊടുക്കണം കേട്ടോ, ഇങ്ങനെ കണ്ടിച്ചു കൊടുക്കണം. എല്ലാവരും ഇന്ന് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. കാരണം ഒരു ദിവസം കിട്ടുമ്പോൾ പിള്ളേരായിട്ടൊക്കെ അടിച്ചു പൊളിക്കാമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ്. ചുടാ വാവേ സുന്ദരി വാവേ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ പുഞ്ചിരിപ്പൂവിൻ പാട്ടും കേട്ടുറങ്ങ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത് കപ്പലണ്ടിയും ഷുഗറുമാണ്. ഇത് പിള്ളേർക്ക് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ കടകളിൽ നിന്ന് കുട്ടികൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കുന്ന പരമാവധി ഒഴിവാക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ അവർക്ക് വേണ്ട സ്വീറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിനേക്കാളും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളുമായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.